ഹായ്, വെൽക്കം ബാക്ക് ടു കൊമേഴ്സ് ടിപ്സ് ആൻഡ് ട്രിക്സ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് +2 ബിസിനസ് സ്റ്റഡീസിലെ ഫസ്റ്റ് ചാപ്റ്ററായ നേച്ചർ ആൻഡ് സിഗ്നിഫിക്കൻസ് ഓഫ് മാനേജ്മെൻ്റ് ആണ്. നിങ്ങൾ മാനേജ്മെൻറ്റിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ടേം നിങ്ങളെല്ലാവരും കേട്ടിട്ടുള്ളതാണ്. നിങ്ങൾ പലരും പല കാര്യങ്ങളും മാനേജ് ചെയ്യുന്ന ആൾക്കാരാണ്. അത്തരത്തിലുള്ള മാനേജ് ചെയ്യുന്ന എല്ലാ ആക്ടിവിറ്റീസിനെയും കൂടെ ചേർത്ത് പറയുന്നതാണ് മാനേജ്മെൻറ്റ്. എങ്കിലും നമുക്ക് മാനേജ്മെൻറ്റിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. നിങ്ങളുടെ കൺസെപ്റ്റിൽ എന്താണ് മാനേജ്മെൻറ്റ്? വാട്ട് ഈസ് മാനേജ്മെൻറ്റ്? ലിറ്ററലി നമുക്ക് മാനേജ്മെൻറ്റിനെ മാനേജിങ് മെൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതായത് ആൾക്കാരെ മാനേജ് ചെയ്യുന്നതിനെയാണ് മാനേജ്മെൻറ്റ് എന്ന് പറയാം. എങ്കിലും നമ്മുടെ ബിസിനസ് ടേംസിലാണെങ്കിൽ മാനേജ്മെൻറ്റിനെ അങ്ങനെയല്ല പറയുന്നത്. കാര്യം ബിസിനസ് എന്ന് പറയുന്ന കാര്യത്തിൽ നമുക്കൊരിക്കലും മനുഷ്യൻ മാത്രമല്ല ഉള്ളത്, ഹ്യൂമൻ ഫാക്ടർ മാത്രമല്ല ഉള്ളത്. അവിടെ എന്തുണ്ട്? നോൺ ഹ്യൂമൻ ഫാക്ടേഴ്സും ഉണ്ട് അല്ലേ? മിഷ്യനുണ്ട്, വർക്ക് ചെയ്യുന്ന മറ്റ് ചില കാര്യങ്ങളുണ്ട്, റോ മെറ്റീരിയൽസ് ഉണ്ട്, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. അതിനെല്ലാം കൂടെ ചേർത്ത് പറയുന്ന പേരാണ് നോൺ ഹ്യൂമൻ ഫാക്ടർ. അപ്പോൾ ഒരു ഓർഗനൈസേഷനിൽ എന്തുണ്ട്? ഹ്യൂമൻ ഫാക്ടറുമുണ്ട്, നോൺ ഹ്യൂമൻ ഫാക്ടറുമുണ്ട്. ഇതിനെ രണ്ടിനെയും കൂടെ ചേർത്ത് നമ്മൾ നമ്മുടെ ബിസിനസ് ഒബ്ജക്റ്റീവ് നേടിയെടുക്കുന്നതിനെയാണ് മാനേജ്മെൻ്റ് എന്ന് പറയുന്നത്. ഇത് മറ്റൊരു കൺസെപ്റ്റാണ് കേട്ടോ. എങ്കിലും നമുക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. നമുക്ക് ഡയറക്റ്റ് അതിലേക്ക് അങ്ങ് പോകാം. ഫസ്റ്റ് വൺ മാനേജ്മെൻറ്റിൻ്റെ കൺസെപ്റ്റാണ് മാനേജ്മെൻറ്റ് കൺസെപ്റ്റ്. Management is a process of planning, organizing, staffing, directing, controlling the enterprise resources effectively and efficiently for achieving the goal of the organization. എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഓർഗനൈസേഷൻ്റെ ഗോൾ എഫക്റ്റീവായിട്ടും എഫിഷ്യൻ്റായിട്ടും ഏറ്റവും നല്ല രീതിയിൽ ഒരു ഓർഗനൈസേഷൻ്റെ ഗോൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഘട്ടമായിട്ടുള്ള പ്രക്രിയയാണ് എന്തെന്ന് പറയുന്നത്? മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. ഒന്നും കൂടെ പറയാം, എഫക്റ്റീവായിട്ടും എഫിഷ്യൻ്റായിട്ടും ഒരു ഓർഗനൈസേഷൻ്റെ ഗോൾ നേടിയെടുക്കുന്ന പ്രോസസ്സിനെയാണ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. അതാണ് ഫസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇവിടെ 3 കാര്യങ്ങൾ നമ്മൾ പഠിച്ചു അല്ലേ? ഒന്നാമത്തെ കാര്യം എന്താണ്? പ്രോസസ്സ് എന്നുള്ള കാര്യം, പിന്നെ എഫക്റ്റീവ് എന്നുള്ള കാര്യം, പിന്നെ എഫിഷ്യൻസി എന്നുള്ള കാര്യം. ഈ 3 വേർഡും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ. ഫസ്റ്റ് വൺ പ്രോസസ്സ്. എന്താണ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ എന്താണ് പ്രക്രിയ എന്ന് പറയുന്നത്? ഹിയർ മീൻ പ്രൈമറി ഫങ്ഷൻ ഓർ ആക്ടിവിറ്റീസ് ഓഫ് മാനേജ്മെൻറ്റ് സച്ച് ആസ് പ്ലാനിങ്. ആദ്യം നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്താണ്? എന്ത് കാര്യം ചെയ്യുന്നതിന് മുമ്പ് നമുക്കൊരു ലക്ഷ്യം ഒരെണ്ണം നേടിയെടുക്കാനുണ്ട്. എക്സാമിന് മുമ്പ്, അതായത് നമ്മുടെ എക്സാം ഡേറ്റ് വന്ന് നമ്മുടെ എക്സാമിന് മുമ്പ് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം, ആദ്യം നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്താണ്? പ്ലാനിങ് ചെയ്യും. എങ്ങനെയൊക്കെ പഠിക്കണം, എത്ര സമയം പഠിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം. ആദ്യത്തെ സ്റ്റെപ്പ് എന്താണ്? പ്ലാനിങ്. സെക്കൻഡ് വൺ ഓർഗനൈസിങ്. നമ്മൾ ചെയ്യുന്ന പ്രക്രിയയെ നമ്മൾ എന്ത് ചെയ്യും? ഓർഗനൈസ് ചെയ്യും. ഇന്ന ചാപ്റ്റർ ഇന്ന സമയത്ത് പഠിക്കണം, ഇന്ന കാര്യം ഇന്ന ടേമിൽ പഠിക്കണം, അങ്ങനെ ഓർഗനൈസ് ചെയ്യും. ആദ്യം നമ്മൾ പ്ലാൻ ചെയ്യും, പിന്നെ നമ്മൾ ഓർഗനൈസ് ചെയ്യും, പിന്നെ നമ്മൾ സ്റ്റാഫിങ് ചെയ്യും. എന്തൊക്കെ കാര്യം ചെയ്യാൻ ആരൊക്കെ വേണം, അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിനെയാണ് സ്റ്റാഫിങ് എന്ന് പറയുന്നത്. പിന്നെ എന്ത് ചെയ്യും? നമ്മൾ ഡയറക്ഷൻ ചെയ്യും. നമ്മൾ ഈ സ്റ്റാഫിങ് ചെയ്ത കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും? ഡയറക്റ്റ് ചെയ്യും. അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും? ഡയറക്റ്റ് ചെയ്യും. ഗൈഡ് ലൈൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യും. പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യം, ഈ ഡയറക്റ്റും ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളെയും എന്ത് ചെയ്യും? കൺട്രോൾ ചെയ്യും. അങ്ങനെ ചെയ്യുന്ന ആ ഒരു പ്രക്രിയയെ പറയുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് എന്തെന്ന് പറയുന്നത്? മാനേജ്മെൻ്റ് എന്ന് പറയുന്നത്. അങ്ങനെ പ്ലാനിങ്, ഓർഗനൈസിങ്, സ്റ്റാഫിങ്, ഡയറക്റ്റിംഗ്, കൺട്രോളിങ്, ഇങ്ങനെ ചെയ്യുന്ന കാര്യത്തെയാണ് എന്തെന്ന് പറയുന്നത്? പ്രോസസ്സ് എന്ന് പറയുന്നത്. ആ പ്രോസസ്സ് എന്ന് പറയുന്ന കാര്യം എന്തിൽ വേണം? മാനേജ്മെൻറ്റിൽ വേണം. പിന്നെ നമ്മൾ പഠിച്ച രണ്ടാമത്തെ ഒരു വാക്കാണ് എന്തെന്ന് പറഞ്ഞാൽ എഫക്റ്റീവ്നെസ് എന്ന് പറയുന്നത്. വാട്ട് ഈസ് എഫക്റ്റീവ്നെസ്? ഇൻ മാനേജ്മെൻറ്റ് എഫക്റ്റീവ്നെസ് മീൻസ് ഡൂയിങ് ദി റൈറ്റ് ടാസ്ക്, കംപ്ലീറ്റിംഗ് ദി ആക്ടിവിറ്റീസ് ആൻഡ് അച്ചീവിങ് പ്രീ ഡിറ്റർമിനൻറ്റ് ഗോൾ. അതായത് പ്രീ ഡിഫൈൻഡ് ഗോൾ. അതായത് എന്താണ്? നമ്മൾ മുൻകൂട്ടി നിശ്ചയിച്ചിരിക്കുന്ന ലക്ഷ്യം നമ്മൾ കൃത്യമായ ടാസ്ക് വെച്ച്, കൃത്യമായ കണക്ക് വെച്ച് നമ്മൾ ചെയ്യുന്നതിനെ ആ ഒരു ആക്ടിവിറ്റിയാണ് എന്തെന്ന് പറയുന്ന എഫക്റ്റീവ്നെസ് എന്ന് പറയുന്നത്.
പിന്നെ പഠിച്ചത് എഫിഷ്യൻസിയാണ്. എഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ റൈറ്റ് ടാസ്കില്ലേ, ആ റൈറ്റ് ടാസ്കിനെ നമ്മൾ മിനിമം കോസ്റ്റിൽ, അതായത് കുറഞ്ഞ ചിലവിൽ കൃത്യമായി വളരെ പെട്ടെന്ന് തന്നെ അച്ചീവ് ചെയ്യുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? എഫിഷ്യൻസി എന്ന് പറയുന്നത്. അതായത് നല്ല വൃത്തിയായിട്ട് ചെയ്യുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? എഫിഷ്യൻസി എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് മാനേജ്മെൻറ്റ്? അതാണ് ആദ്യമേ പറഞ്ഞിരിക്കുന്നത്. മാനേജ്മെൻ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പ്രോസസ്സാണ്. എന്തിനുള്ള പ്രോസസ്സ്? ഓർഗനൈസേഷൻ്റെ ഒബ്ജക്റ്റീവ് എഫക്റ്റീവായും എഫിഷ്യൻ്റായിട്ടും ചെയ്തെടുക്കാൻ പറ്റുന്ന പ്രോസസ്സിനെ പറയുന്ന പേരാണ് മാനേജ്മെൻറ്റ്. ഇതാണ് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്സിലെ എക്സ്പ്ലനേഷൻ. ഇനി നമുക്ക് അതിൻ്റെ 2 ഡെഫിനിഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമുള്ള ഡെഫിനിഷൻ ഏതാണോ അത് പഠിച്ചാൽ മതി. ആദ്യത്തെ ഡെഫിനിഷൻ പറഞ്ഞിരിക്കുന്നത് മേരി പാർക്കർ ഫ്ലോട്ടാണ്. അതെന്താണെന്ന് നോക്കാം. മാനേജ്മെൻറ്റ് ഈസ് എൻ ആർട്ട് ഓഫ് ഗെറ്റിംഗ് തിങ് ഡൺ ത്രൂ അതേഴ്സ്. മാനേജ്മെൻറ്റ് ഈസ് ദി ആർട്ട് ഓഫ് ഗെറ്റിംഗ് തിങ് ഡൺ ത്രൂ അതേഴ്സ്. മാനേജ്മെൻ്റ് എന്ന് പറയുന്ന ഒരു കലയാണ്, ഒരു ആർട്ടാണ്. മറ്റുള്ളവരെ കൊണ്ട് നമുക്ക് നേടിയെടുക്കേണ്ട ലക്ഷ്യങ്ങൾ ചെയ്തെടുക്കുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? മാനേജ്മെൻ്റ് എന്ന് പറയുന്നത്. നമുക്ക് നേടിയെടുക്കേണ്ട ലക്ഷ്യം എന്താണോ അത് നമ്മൾ മറ്റുള്ളവരെ കൊണ്ട് നേടി എടുപ്പിക്കുന്ന ഒരു കലയാണ് എന്തെന്ന് പറയുന്നത്? മാനേജ്മെൻ്റ് എന്ന് പറയുന്നത്. അത് മേരി പാർക്കർ പറയുന്ന കേട്ടോ. ഇനി മറ്റൊരു ഡെഫിനിഷനാണ്, മാനേജ്മെൻറ്റ് ഈസ് ദി പ്രോസസ് ഓഫ് ഡിസൈനിങ് ആൻഡ് മെയിൻറ്റെയിനിങ് ആൻ എൻവയോൺമെൻറ്റ് ഇൻ വിച്ച് ഇൻഡിവിജ്വൽ വർക്ക് ടുഗദർ ഇൻ ഗ്രൂപ്പ് എഫക്റ്റീവ്ലി അക്കംപ്ലിഷ് സെലക്റ്റഡ് എയിം. ആ ഡെഫിനിഷൻ കുറച്ച് വലുതാണ്, നിങ്ങൾക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട. എങ്കിലും എന്താണെന്ന് ഞാൻ അതിൻ്റെ അർത്ഥം ഒന്ന് പറയാം. വേറെ ഒന്നുമില്ല, നമുക്ക് നേടിയെടുക്കേണ്ട ലക്ഷ്യം എന്താണോ അത് നേടിയെടുക്കേണ്ട ആരെ കൊണ്ടാണ്? വ്യക്തികളെ കൊണ്ടാണ്. ആ വ്യക്തികൾക്ക് ഗ്രൂപ്പായിട്ടിരുന്ന് വർക്ക് ചെയ്യാനും, അതായത് ഒരു ലക്ഷ്യം നേടിയെടുക്കുന്നതിന് വേണ്ടി അവർ ഗ്രൂപ്പായിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു എൻവയോൺമെൻറ്റിനെ, ഒരു ചുറ്റുപാടിനെ ഡിസൈൻ ചെയ്യുക, ആ ചുറ്റുപാടിനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന പ്രോസസ്സാണ് എന്തെന്ന് പറയുന്നത്? മാനേജ്മെൻ്റ് എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, നമുക്കിപ്പോൾ ഒരു പ്രോജക്റ്റ് തന്നു, എന്തെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് നമുക്കൊരു പ്രോജക്റ്റ് തന്നു. ആ പ്രോജക്റ്റ് ചെയ്തെടുക്കുന്ന ആരൊക്കെയാണ്? കുറേ ആൾക്കാരാണ്, ഒരു കൂട്ടം ഫ്രണ്ട്സാണല്ലേ, നമ്മുടെ ഒരു കൂട്ടം ഫ്രണ്ട്സും കൂടെ ചേർത്തിട്ട് ഒരു പ്രോജക്റ്റ് ചെയ്യണം. ആ പ്രോജക്റ്റ് ചെയ്യാനുള്ള ഒരു ചുറ്റുപാട് ഉണ്ടാക്കിയെടുക്കുക, അതിനെ ആരെങ്കിലും ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യുക, ആ ഒരു പ്രോസസ്സിനെ പറയുന്ന പേരാണ് എന്തെന്ന് പറയുന്ന? മാനേജ്മെൻ്റ് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ വളരെ ചെറിയ കാര്യങ്ങൾ തൊട്ട് വളരെ വലിയ കാര്യങ്ങൾ വരെ ചെയ്യാൻ എന്ത് വേണം? മാനേജ്മെൻറ്റ് വേണം. എല്ലാ കാര്യങ്ങളും ഏറ്റവും നല്ല രീതിയിൽ മാനേജ് ചെയ്ത് അത് കറക്റ്റായ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ലക്ഷ്യങ്ങളെല്ലാം എന്ത് ചെയ്യാൻ പറ്റും? നേടിയെടുക്കാൻ പറ്റും. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് മാനേജ്മെൻറ്റിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് മാനേജ്മെൻറ്റ്. നമുക്കതെന്താണെന്ന് നോക്കാം. ഫസ്റ്റ് വൺ, മാനേജ്മെൻറ്റ് ഈസ് എ ഗോൾ ഓറിയൻറ്റഡ് പ്രോസസ്. എന്ന് പറഞ്ഞാൽ എന്താണ്? മാനേജ്മെൻറ്റ് ഈസ് എ ഗോൾ ഓറിയൻറ്റഡ് പ്രോസസ്. അതായത് ഗോൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ലക്ഷ്യങ്ങൾ. മാനേജ്മെൻറ്റ് ഈസ് എ ഗോൾ ഓറിയൻറ്റഡ് പ്രോസസ്. നമ്മുടെ ലക്ഷ്യം നേടിയെടുക്കാനുള്ള ഒരു പ്രോസസ്സിനെയാണ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കും? ഒരു ഓർഗനൈസേഷൻ്റെ ലക്ഷ്യം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ പ്രോഫിറ്റ് നേടിയെടുക്കുക, അല്ലെങ്കിൽ സെയിൽസ് ഇൻക്രീസ് ചെയ്യുക, ഇതൊക്കെ ആയിരിക്കും. അപ്പം അതിനെ എന്ത് ചെയ്യുക? സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നേടിയെടുക്കാനുള്ള ഒരു പ്രക്രിയയാണ് അല്ലെങ്കിൽ ഒരു പ്രോസസ്സാണ് എന്തെന്ന് പറയുന്നത്? മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. മാനേജ്മെൻറ്റ് ഈസ് ഓൾ പെർവാസീവ്. മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഉണ്ട്, യൂണിവേഴ്സൽ ആപ്ലിക്കേഷനാണ്. ഇപ്പോൾ ഇന്ത്യയിൽ ഒരു മാനേജർ എന്താണോ ചെയ്യുന്നത് അത് തന്നെയാണ് വിദേശത്ത് അമേരിക്കയിലുള്ള ഒരു മാനേജറും ചെയ്യുന്ന അതേ കാര്യം തന്നെയാണ്. അപ്പോൾ എന്താണ്? മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് എല്ലായിടത്തുമുള്ള ഒരു കാര്യമാണ്. മാനേജ്മെൻറ്റ് ഈസ് എ മൾട്ടി ഡയമെൻഷണൽ. ഒന്നിൽ കൂടുതൽ പ്രവർത്തികൾ ചെയ്യുന്ന കാര്യമാണ് എന്തെന്ന് പറയുന്നത്? മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. ഒരു ഓർഗനൈസേഷനിൽ കുറേ കാര്യങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? മാനേജ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ആ ഓർഗനൈസേഷൻ്റെ വർക്കായിരിക്കും മാനേജ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ആ ഓർഗനൈസേഷനിൽ വർക്ക് മാത്രം നോക്കിയാൽ മതി. ആ ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസിനെ നോക്കണ്ടേ, പീപ്പിൾസിനെ നോക്കണ്ടേ. അപ്പോൾ എന്താണ്? ആ ഓർഗനൈസേഷനിലെ പീപ്പിളിനെ മാനേജ് ചെയ്യണം. അതുപോലെ തന്നെ അവിടുത്തെ ഓപ്പറേഷൻസ്, ഡേ ടു ഡേ ഓപ്പറേഷൻസ് നമുക്ക് നോക്കണ്ടേ. അപ്പോൾ എന്താണ്? മാനേജ്മെൻറ്റ് ഒന്നിൽ കൂടുതൽ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് ഇറ്റ്സ് എ മൾട്ടി ഡയമെൻഷണൽ എന്ന് പറയുന്നത്. മാനേജ്മെൻറ്റ് എന്ത് ചെയ്യുന്നു? വർക്ക് മാനേജ് ചെയ്യുന്നു, മാനേജ്മെൻറ്റ് ഓഫ് പീപ്പിൾ ആൻഡ് മാനേജ്മെൻറ്റ് ഓഫ് ഓപ്പറേഷൻസ്.
ആൻഡ് നെക്സ്റ്റ് വൺ, മാനേജ്മെൻറ്റ് ഈസ് എ കണ്ടിന്യൂസ് പ്രോസസ്. വൈ? എന്തുകൊണ്ടാണ് മാനേജ്മെൻറ്റിനെ കണ്ടിന്യൂസ് പ്രോസസ്സ് എന്ന് പറയുന്നത്? മാനേജ്മെൻറ്റ് എങ്ങനെയാണ് പ്രോസസ്സ് പോകുന്നത്? ആദ്യമേ പ്ലാൻ ചെയ്യും, ഓർഗനൈസിങ്, സ്റ്റാഫിങ്, ഡയറക്റ്റിംഗ്, കൺട്രോളിങ് നേടി നമ്മൾ നമ്മുടെ ഓർഗനൈസേഷനിൽ നമ്മുടെ ലക്ഷ്യം നേടിക്കഴിഞ്ഞു, പ്രോഫിറ്റ് നമുക്ക് നല്ലോണം കിട്ടിക്കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ ഓർഗനൈസേഷൻ അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് പോവുകയാണ് ചെയ്യുന്നത്? ഇല്ല, നമുക്ക് ഉടനെ അടുത്ത ലക്ഷ്യം വരും. അപ്പം നമ്മൾ എന്ത് ചെയ്യും? വീണ്ടും പ്ലാൻ ചെയ്യും, ഓർഗനൈസ് ചെയ്യും, സ്റ്റാഫിങ് ചെയ്യും, അങ്ങനെ എന്ത് ചെയ്യും? കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. സോ ഇറ്റ് ഈസ് കാൾഡ് കണ്ടിന്യൂസ് പ്രോസസ്. മാനേജ്മെൻറ്റ് ഈസ് എ ഗ്രൂപ്പ് ആക്ടിവിറ്റി. വൈ മാനേജ്മെൻറ്റ് ഈസ് എ ഗ്രൂപ്പ് ആക്ടിവിറ്റി? അങ്ങനെ പറയുന്നതിന് കാരണം, ഒരു ഓർഗനൈസേഷനിൽ ഒരുപാട് ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും അല്ലേ? അവരെല്ലാം വർക്ക് ചെയ്യുന്നത് അവരെല്ലാം പുറത്തുനിന്ന് വരുന്ന ആൾക്കാരാണ്. പല കാര്യങ്ങളും, പല ടെൻഷൻസും, അങ്ങനെ പല കാര്യങ്ങളും കൊണ്ടായിരിക്കും അവരെങ്ങോട്ട് വരുന്നത്? ഓർഗനൈസേഷനിലേക്ക് വരുന്നത്. അങ്ങനെ ഓർഗനൈസേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? അവരെല്ലാവരും ഒരുപോലെയാവും. അവരെല്ലാവരും വർക്ക് ചെയ്യുന്ന പിന്നെ എന്തിനു വേണ്ടിയിട്ടായിരിക്കും? ഓർഗനൈസേഷൻ്റെ ലക്ഷ്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കും. അവിടെ വീടും വീട്ടുകാരും ഒന്നും അവർ കൺസിഡർ ചെയ്യത്തില്ല. അവരെല്ലാവരും ഒരു ഗ്രൂപ്പായിട്ടിരുന്ന് വർക്ക് ചെയ്യുന്നത് ഓർഗനൈസേഷൻ്റെ ഒബ്ജക്റ്റീവ് നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കും. അതുകൊണ്ടാണ് മാനേജ്മെൻറ്റ് ആസ് എ ഗ്രൂപ്പ് ആക്ടിവിറ്റി എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ, മാനേജ്മെൻറ്റ് ഈസ് എ ഡൈനാമിക് ഫങ്ഷൻ. മാനേജ്മെൻറ്റ് ആസ് എ ഡൈനാമിക് ഫങ്ഷൻ എന്ന് പറയുന്നതിന് കാരണം, മാനേജ്മെൻറ്റ് ഒരിക്കലും സ്റ്റാറ്റിക് അല്ല. എപ്പോഴും നമ്മൾ സ്ഥിരമായിട്ടിരിക്കുന്ന ഒരു കാര്യമല്ല മാനേജ്മെൻറ്റ്. അവിടെ എന്താണ്? ഡൈനാമിക് ആണ്. എപ്പോഴും ചേഞ്ച് സംഭവിച്ചുകൊണ്ടേയിരിക്കും മാനേജ്മെൻറ്റിന്. ചിലപ്പം പല ഇന്നോവേഷൻസ് അല്ലേ വരുന്ന. അപ്പോൾ എന്ത് ചെയ്യും? പുതുമകൾ വരുംതോറും മാനേജ്മെൻറ്റ് എന്ത് ചെയ്തുകൊണ്ടിരിക്കും? അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. മാനേജ്മെൻറ്റ് എപ്പോഴും എന്താണ്? മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് മാനേജ്മെൻറ്റ് ഈസ് എ ഡൈനാമിക് ഫങ്ഷൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ, മാനേജ്മെൻറ്റ് ഈസ് ഇൻടാഞ്ചിബിൾ ഫോഴ്സ്. അങ്ങനെ പറയുന്നതിന് കാരണം, നമുക്കൊരിക്കലും മാനേജ്മെൻറ്റിനെ കാണാനോ കേൾക്കാനോ തൊടാനോ ഒന്നും പറ്റില്ല. ആരൊക്കെയോ ചെയ്യുന്ന ആർട്ടാണ് മാനേജ്മെൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ആരൊക്കെയോ ചെയ്യുന്ന അവരുടെ ഒരു കഴിവാണ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. അതിന് നമുക്ക് കാണാനോ തൊടാനോ ഒന്നും പറ്റില്ല. ഇത്രയും പോയിന്റ്, ഇതിപ്പോൾ 7 പോയിന്റ് ഉണ്ട്. ഈ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന 7 പോയിന്റ് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്സിലുള്ള അതേ പോയിന്റ് തന്നെയാണ്. നിങ്ങൾക്കിത് കാണാതെ പഠിക്കാം. ഇത് കാണാതെ പഠിച്ചിട്ട് ഇതിൻ്റെ എക്സ്പ്ലനേഷൻ നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? എഴുതാം. ഇതിൻ്റെ മീനിങ് മനസ്സിലാക്കി വെച്ചിരുന്നാൽ എക്സ്പ്ലനേഷൻ നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾക്ക് എഴുതാം. അപ്പോൾ ഈ പോയിന്റുകൾ എന്തായാലും ഉറപ്പായും പഠിച്ചു വെച്ചിരിക്കുക. എങ്കിലും നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി, നിങ്ങളുടെ ഒരു കോൺഫിഡൻസിന് വേണ്ടിയിട്ട് ഐ വിൽ ഗിവ് യു ദ എക്സ്പ്ലനേഷൻ. സോ ഞാൻ എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങളുടെ ടെക്സ്റ്റിൽ അതേ എക്സ്പ്ലനേഷൻ തന്നെയാണ് കേട്ടോ.